ഇന്ന് നീ ഇവിടെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാരെ വീരയും രൺവീറും രത്നയാണെന്നുള്ള കാര്യം മറക്കണ്ട. എന്നിട്ട് അവർക്കെതിരെ നിങ്ങൾ എല്ലാവരും ചേർന്ന് ചെളിവാരി എറിഞ്ഞില്ലേ? നാണം കെട്ട വർഗങ്ങൾ! ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് അച്ഛനാണ്. രൺവിക്ക് എന്നോട് പ്രണയം തുടങ്ങിയിട്ട് കുറെ നാളായി. വീരയ്ക്ക് ആ കാര്യം അറിയും ചെയ്യായിരുന്നു. അതുകൊണ്ടാണ് അവരെന്റെ ജീവിതം വെച്ച് ഇങ്ങനെ ഒരു കളി കളിച്ചത്. ഒരു പ്രയോജനവുമില്ല, നിന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കിയിട്ട് ഒരു പ്രയോജനവുമില്ല. ഇത്രയും നാളും ഞാൻ കരുതിയിരുന്നത് എന്റെ മോള് വളർന്നു വരുന്നത് നല്ല സംസ്കാരത്തോടെയാണെന്ന. പക്ഷെ ഇന്നത്തെ നിന്റെ തോന്നിയാസം എന്റെ അച്ഛനെ വല്ലാതെ നാണം കെടുത്തി കളഞ്ഞു മോളെ. ഇന്ന് എന്റെ മനസ്സിൽ എനിക്കൊരു സംശയം തോന്നുക, ഇതെന്റെ മോള് തന്നെയാണോ? നിനക്ക് എന്താ പറ്റിയത് എന്റെ കുഞ്ചൻ? ആ വീരയെ കണ്ടു പഠിക്കണം. അവള് ജനിച്ചു വളർന്ന തന്റെ സ്വന്തം ഗ്രാമത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രണയം പോലും വേണ്ടാന്ന് വെച്ചു. പക്ഷെ നീ, അവളും നിന്റെ കളിക്കൂട്ടുകാരിയല്ലേ? ഇത്രയും ഹീനമായ പ്രവൃത്തി അവള് ചെയ്യില്ല. അവളെ പറ്റി ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ നിനക്ക് എങ്ങനെ തോന്നി? വീര നിന്നേക്കാൾ ഇളയതാ, പക്ഷെ ജീവിതം എന്താണെന്ന് പഠിക്കണമെങ്കിൽ അവളെ കണ്ടു പഠിക്കണം. ഒരു നല്ല പെൺകുട്ടി എങ്ങനെയായിരിക്കണമെന്നുള്ളതിന്റെ ഉദാഹരണമാണ് അവള്. നിനക്ക് അവളിൽ നിന്ന് കുറച്ച് എന്തെങ്കിലും ഒന്ന് പഠിക്കാൻ കഴിഞ്ഞ അഭിമാനത്തോടെ നെഞ്ചും വിരിച്ചു നിൽക്കി അച്ഛൻ. നീ എന്റെ മോളാണെന്ന് പറയാൻ തന്നെ ഇന്ന് എനിക്ക് നാണം തോന്നിപ്പോവാ. ഇതെന്തായാലും അതിര് കടന്നുപോയി പ്രസിഡന്റ്. അവരുടെ മോളെ കണ്ടുപിടിക്കി, ഇവരുടെ മോളെ കണ്ടുപിടിക്കി, ഇതൊക്കെ കേട്ട് സഹി കെട്ടു. നിങ്ങൾക്കെന്താ നിങ്ങളുടെ മക്കളെ മനസ്സിലാക്കാൻ പറ്റാത്തേ? അവളൊരു നല്ല കാര്യം ചെയ്തപ്പോഴാ നിങ്ങൾ അവളെ. നല്ല കാര്യം? അവള് തെറ്റ് ചെയ്തപ്പോഴാ ഞാൻ അവളെ ശാസിച്ചത്. ബാസുരി, നീ അവളുടെ മനസ്സിൽ ഇത്രക്കധികം വിഷം നിറച്ചു വെച്ചിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ അവള് നിന്നെ പോലെ നീചമായി ചിന്തിക്കുന്നെ. പെൺകുട്ടികൾ അമ്മമാരുടെ പ്രതിബിംബായിരിക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. എന്റെ മോളുടെ കാര്യത്തിൽ എനിക്കിന്ന് വലിയ ദുഃഖമുണ്ട്. അവളെ നീ നിന്നെ പോലെ തന്നെയാ വളർത്തിയത്. ഇപ്പൊ തന്നെ ധാരാളമായി എന്റെ അമ്മയ്ക്കെതിരായിട്ട് അച്ഛനെ ഒരക്ഷരം പോലും പറഞ്ഞു പോരുത്. എന്തുകൊണ്ട് മിണ്ടിക്കൂടാ? ഇന്ന് ഞാൻ നിന്റെ അമ്മയെ ഇവിടെ വെച്ച് നമ്മുടെ വീട്ടിനകത്ത് വെച്ച് വഴക്ക് പറഞ്ഞപ്പോഴേക്കും നിനക്ക് വല്ലാതെ പൊള്ളിയല്ലേ? സഹിക്കാൻ പറ്റുന്നില്ലല്ലേ? നീ ഒന്ന് ആലോചിച്ചു നോക്ക്. ആ രൺവീറിന്റെ അമ്മയെയും പെങ്ങളെയും അത്രയധികം ആളുകളുടെ മുന്നിൽ വെച്ച് അപമാനിച്ചപ്പോ അവന്റെ അവസ്ഥ എന്തായിരിക്കും? അമ്മ ഇങ്ങ് വന്നേ. എനിക്ക് ഈ കല്യാണാലോചനയിൽ യാതൊരു താല്പര്യമില്ല. എനിക്ക് രൺവീറിനെ കല്യാണം കഴിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. എന്നോട് ക്ഷമിക്കണം, ഇങ്ങനെയൊക്കെ ഉണ്ടായത് ഞാനൊരു ഒറ്റയാള് കാരണായേട്ടാ. ഞാൻ അമ്മയോട് പറഞ്ഞത് ഏട്ടന് വേണ്ടി ഗുഞ്ചനെ ആലോചിക്കാം. ഏട്ടന്റെ കല്യാണാലോചനയായി ഗുഞ്ചന്റെ വീട്ടിലേക്ക് പോവാൻ നിർബന്ധിച്ചത് ഞാൻ തന്നെയാ. വീരയേക്കാൾ വലിയ തെറ്റ് ചെയ്തത് ഞാനാ. ഒന്നും ആലോചിക്കാതെ അവരുടെ വീട്ടിലേക്ക് ആലോചനയായിട്ട് കയറി ചെന്നതാ തെറ്റ്. പോകുന്നതിന് മുമ്പ് ഒന്നുമില്ലെങ്കിലും അവരോട് ഒരു വാക്ക് പറയേണ്ടതായിരുന്നു. ആദ്യമേ ചോദിച്ചിരുന്നെങ്കിൽ ഇന്ന് ആർക്കും ഇത്രയും അനുപ്രയാസം ഉണ്ടാവില്ലായിരുന്നു. നിങ്ങൾ ഞാൻ പറയുന്നൊന്ന് കേക്ക്. സോയ ഇങ്ങനെ പഴിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല.
ഗുഞ്ചൻ ഇത്രയ്ക്ക് മോശമായ രീതിയിൽ പെരുമാറുമെന്ന് നമ്മൾ ആരും വിചാരിച്ചതല്ലല്ലോ. അവളുടെ ഭംഗിയുള്ള ആ പുഞ്ചിരിക്ക് പിന്നിൽ ഇത്രയും വിഷം ഉണ്ടാവുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചതല്ലല്ലോ. നിങ്ങളിൽ ആരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തവൻ ഞാനാ. ഗുഞ്ചനോട് സ്നേഹം തോന്നിയത് ഞാൻ പോലും അറിഞ്ഞില്ല. അവളും എന്നെ സ്നേഹിക്കുന്ന ഞാനങ്ങ് വിശ്വസിച്ചു പോയി. ഞാനിതെന്റെ മനസ്സിൽ സൂക്ഷിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അതല്ലല്ലോ സത്യം. എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമല്ലേ അവൾ നിന്നെ പ്രോത്സാഹിപ്പിച്ചത്. നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോ തന്നെ നിന്നെ നിരുത്സാഹപ്പെടുത്താമായിരുന്നല്ലോ. പക്ഷെ അവൾ അതല്ല ചെയ്തത്. എന്ത് കാര്യത്തിനവൾ നിന്നോട് പക വീട്ടുന്നത്? നീ അവളുടെ ജീവിതം രക്ഷിക്കുകയായിരുന്നു. അതിന് തരുന്ന സമ്മാനാണോ ഇത്? നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അവൾ നിന്നെ അപമാനിച്ചില്ലേ? അവൾ അതിനൊക്കെ അനുഭവിച്ചോളും. എനിക്കറിയാം ഗുഞ്ചൻ ഇങ്ങനെ എന്റെ അമ്മയും വീരയും അപമാനിച്ചതൊട്ടും ശരിയായില്ല. വലിയ തെറ്റവൾ ചെയ്തത്. ഇതൊക്കെ അവളുടെ ദേഷ്യം തീർക്കാൻ വേണ്ടി അവൾ ചെയ്തതായിരിക്കും. അവൾ ഇതുവരെ മനസ്സിൽ കൊണ്ട് നടന്ന വലിയൊരു സ്വപ്നമുണ്ടല്ലോ, അത് തകർന്ന വേദന അവൾക്ക് സഹിക്കാൻ പറ്റിയിട്ടില്ല. അതവളെ ആകെ തളർത്തി കളഞ്ഞു. അവൾക്കിതിൽ ഭയങ്കര ദേഷ്യ. മനുഷ്യന്റെ മനസ്സിൽ ദേഷ്യമുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ വേദനയുണ്ടാവുമ്പോൾ അവർക്ക് തെറ്റും ശരിയൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ ഒരാളെ മാത്രമേ അവർക്ക് കാണാൻ കഴിയൂ, അവരെ വേദനിപ്പിച്ച ആ മനുഷ്യനെ. ഇന്നലെ അവിടെ വെച്ച് ഗുഞ്ചൻ എന്നെയും വീരയും മാത്രമേ കണ്ടുള്ളൂ. അതുകൊണ്ട് അവൾ അത്രയും കാര്യങ്ങൾ ചെയ്തത്. രൺവീരേട്ടാ, ഏട്ടനൊന്നു മാത്രമേ ശ്രദ്ധിച്ചിട്ടുള്ളൂ, എന്നെ അമ്മേനെ അവൾ അപമാനിച്ചത് മാത്രം. ഏട്ടന്റെ മനസ്സ് തകർത്തത് അതിനേട്ടൻ ഒരു പ്രശ്നമല്ലെന്നാണോ പറയുന്നത്? ഏട്ടൻ ചെറുപ്പത്തിൽ തുടങ്ങി ഇന്ന് വരെ ഏട്ടൻ അവളെ നല്ലൊരു സുഹൃത്തായിട്ടാ കണ്ടത്. എത്ര സ്നേഹത്തോടെ അവളോട് പെരുമാറിയിട്ടുള്ളത്. എന്നിട്ട് പകരം അവൾ എന്താ തന്നത് ഏട്ടാ? ഏട്ടൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇതിന്റെ പേരിൽ കുഞ്ഞിനോട് എനിക്കിനി ക്ഷമിക്കാൻ കഴിയില്ല. അവൾ ചെയ്ത ധിക്കാരല്ലേ ഏട്ടാ, ഒരു തരത്തിൽ അവളോട് ക്ഷമിക്കാൻ പറ്റില്ല. എന്തൊക്കെയുണ്ടോ വിശേഷം? സശ്രീകാൽ പ്രസന്റ്, അകത്ത് കുറച്ചുപേര് സാറിനെയും കാത്തിരിപ്പുണ്ട്. ആ, ഞാൻ നോക്കിക്കോളാം. ശരി സശ്രീകാൽ. സശ്രീകാൽ. ആരാ? മനസ്സിലായില്ല. മോളെ ഗുഞ്ചൻ, മോളെ നിനക്കേ എന്റെ ഈ കമ്പല് വലിയ ഇഷ്ടായിരുന്നില്ലേ, ഇതിന് നീ എടുത്തോ. നീ ഇതട്ട എന്ത് ഭംഗിയായിരിക്കുന്ന അറിയോ? അയ്യോ, നിനക്കത് എന്താ പറ്റിയേ? നിന്റെ അച്ഛനോടുള്ള ദേഷ്യം കമ്മലിനോട് കാണിക്കുന്നത് എന്തിനാ മോളെ? നീ നോക്കിക്കേ, നിന്റെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കല്ലേ? ചില നേരത്തെ ഒരു ബോധവും ഇല്ലാണ്ട് അങ്ങനെ സംസാരിക്കുക. പിന്നെയുണ്ടല്ലോ, ഞാൻ നിന്നെ വളർത്തിയ രീതി വെച്ച് നോക്കുമ്പോ നിനക്കൊരിക്കലും ഒരു തെറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്ക് ഉറപ്പാ. പിന്നെന്തിനാ നീ വിഷമിക്കുന്നത്? ഒരു നല്ല പെൺകുട്ടിക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും എന്റെ മൂക്കുണ്ട്. ഈ ഒരു കാര്യം മാത്രം നീ എപ്പോഴും മനസ്സിൽ വെച്ചാ മതി. പിന്നെ നിന്റെ അച്ഛൻ ഓരോന്ന് പറയണത് പുള്ളിക്കാരന്റെ ചിന്തകൾ എന്നും തെറ്റായ രീതി തന്നെയാ. ആ വീരയ്ക്ക് വേണ്ടി എന്റെ മോളെ വിഷമിപ്പിച്ചിരിക്കുക. വീരയുടെ വീട്ടിൽ പോലും ആരോരും ഇല്ലാതെ അനാഥയായിട്ട് അവള് ജീവിക്കണമെന്ന് നിന്റെ അച്ഛന് പോലും അറിയാവുന്നതാണല്ലോ.
എന്താ പറഞ്ഞേ? എന്താ അമ്മ പറഞ്ഞേ? അമ്മ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഈ കാര്യം ഗ്രാമത്തിലുള്ള എല്ലാവർക്കും അറിയാൻ കുഞ്ചൻ. പഞ്ചായത്ത് ഈ കാര്യം ആരോടും പറയരുതെന്ന് വിലക്കിയിരിക്കല്ലേ. നിന്റെ അച്ഛൻ എപ്പോഴും വീരനെ സ്തുതിക്കുകയാണല്ലോ. അവൾ ആരോരുമില്ലാത്ത ഒരു അനാഥ പെണ്ണാ. ചെറുപ്പം തൊട്ടേ രത്നശ്രീയമ്മേ അമ്മ എന്നാണല്ലോ വിളിക്കുന്നേ. അപ്പോഴാ രൺവിയോ അവൻ വീര എന്ന് പറഞ്ഞ ജീവൻ കളയല്ലോ അമ്മേ. റബ്ബേ, ഇത്രയും വലിയൊരു രഹസ്യം ഇത് വീരക്കറിയോ അമ്മേ? ഇല്ല, വീരോട് ആരും ഇതേവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോ വീര ഇവരെന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നേ? അവളെ അവളുടെ അമ്മയുടെ വീട്ടിലേക്ക് ഇവർക്കങ്ങ് പറഞ്ഞയച്ച പോരായിരുന്നു അമ്മേ. എന്ത് പറയാൻ, ആ രൺവീറിന്റെ ചെറുപ്പം മുതലേ വീര എന്ന് പറഞ്ഞ ജീവന. അതുകൊണ്ടാണ് ഒരിക്കൽ അവളുടെ മുത്തശ്ശനും മുത്തശ്ശിയും വന്നത് അവളെ കൊണ്ടുവരും. ആ പാവങ്ങൾക്ക് നിരാശരായിട്ട് മടങ്ങി പോകേണ്ടി വന്നു. അവളെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ജനിച്ചവളാ. അവൾ ഈ ഗ്രാമത്തിൽ വന്നോടുകൂടി ഇവിടെ പ്രശ്നങ്ങളായി. റബ്ബ് അനുഗ്രഹിച്ച് അവൾ എവിടെയെങ്കിലും പോയി തൊളഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെങ്കിലും നമ്മുടെ കഷ്ടകാലം നീങ്ങിക്കിട്ടിയെന്ന്. അതൊക്കെ വിട്ടേക്ക് മോളെ. കുഞ്ചൻ, അവളുടെ പേരും പറഞ്ഞ് നിന്റെ അച്ഛൻ നിന്നെ വെറുതെ ചീത്ത പറയുന്നതല്ല മോളെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നണത്. നിന്നെ സ്വന്തം മോളാണെന്ന് പറയാൻ പോലും നിന്റെ അച്ഛന് നാണക്കേടാണെന്ന് അച്ഛൻ എങ്ങനെ പറയാൻ തോന്നി? ലോകത്ത് ഒരച്ഛനും സ്വന്തം മോളെ ഇങ്ങനെയൊന്നും പറയാൻ സാധിക്കില്ല. ഇങ്ങനെയൊക്കെ പറയിപ്പിക്കാൻ കാരണക്കാരി ആരാ? ആ നാണക്കെട്ട അനാഥ പെണ്ണ് വീരയാ. നീ എന്റെ മോളാണെന്ന് പറയാൻ തന്നെ ഇന്ന് എനിക്ക് നാണം തോന്നിപ്പോവാ. ഈ മേലെപ്പോഴാ വന്നേ? ഇതെങ്ങനെ എന്റെ കണ്ണിൽ നിന്ന് മിസ്സായി? അയ്യോ എന്റെ റബ്ബേ, യൂണിവേഴ്സിറ്റിയിൽ സെമസ്റ്റർ ഒരാഴ്ചക്ക് മുന്നേ ഷിഫ്റ്റ് ചെയ്തിരിക്ക. അതായത്, അയ്യോ എന്റെ റബ്ബേ, ഞാൻ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ കൃത്യസമയത്ത് എത്തണമെങ്കിൽ ഞാൻ നാളെ തന്നെ പ്രീതംപുരയിൽ നിന്ന് പുറപ്പെടണമല്ലോ. എന്ത് ചെയ്യും? ഓ മൈ ഗോഡ്, എന്തെല്ലാം സാധനങ്ങൾ എടുക്കണം, എല്ലാം പാക്ക് ചെയ്യണം, ഡ്രസ്സ് മേടിക്കണം, ഒരൊറ്റ ദിവസം കൊണ്ട് എങ്ങനെ ഇതെല്ലാം ചെയ്യും? അയ്യോ എനിക്ക് ഒന്നും തിരിയുന്നില്ല. ആരോട് അതൊക്കെ ഒന്ന് പറയാ. രൺവീരേട്ടൻ, രൺവീരേട്ടാ, രൺവീരേട്ടാ, ആ രൺവീരേട്ടാ, ഞാനിപ്പോ വലിയൊരു സന്തോഷ വാർത്ത പറയാൻ പോയേട്ടാ. ഇപ്പഴാ കണ്ടത്, യൂണിവേഴ്സിറ്റിന്ന് മെയിൽ വന്നിട്ടുണ്ടേട്ടാ. ഒരാഴ്ച മുമ്പേ അവര് ക്ലാസ്സസ് തുടങ്ങാൻ പോവാത്ര. നാളെ വൈകുന്നേരം ഡൽഹിന്ന് ഫ്ലൈറ്റ് പിടിക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ തന്നെ പ്രീതംപുരയിൽ നിന്ന് ഇറങ്ങണം. ഇതൊരു സന്തോഷ വാർത്ത അല്ലേ ഏട്ടാ? ഇതൊരു സന്തോഷ വാർത്തയാണല്ലോ മോളെ. സത്യമായിട്ടും വല്യമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. പഠിച്ച് മിടുക്കിയായി എന്റെ മോളൊരു നല്ല നിലയിലെത്തണം. നന്നായി വരട്ടടി എന്റെ കൊച്ചു കാന്താരി. എന്ത് പറ്റി ഏട്ടന്? സന്തോഷായില്ലേ? ഞാൻ എത്ര വലിയൊരു വാർത്തയാ പറഞ്ഞത്, എന്നിട്ടും ഏട്ടന്റെ മുഖം എന്താ വാടിയിരിക്കുന്നത്? ഏട്ടനെതിരെ സന്തോഷമല്ലേ? എന്താ വീരേ, അത് നീ എന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? നീ അങ്ങ് വിദേശത്തേക്കല്ലേ പോകുന്നത്? നിന്റെ സ്വപ്നം പൂർത്തീകരിക്കാൻ വേണ്ടി എനിക്ക് സന്തോഷം ഉണ്ടാവില്ലെന്നാണോ? ഞാൻ വളരെ സന്തോഷത്തിലാണ് വീരക്കുട്ടി. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാനിപ്പോ ഭയങ്കര സന്തോഷത്തിലാ. ഓ മൈ ഗോഡ്, ബല്ലേ ബല്ലേ, ഓ ബല്ലേ ബല്ലേ, ഓ ബല്ലേ ബല്ലേ, ബല്ലേ ബല്ലേ, എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല ഏട്ടാ. രൺവീരേട്ട, ഞാൻ ഈ സന്തോഷ വാർത്ത ഗ്രാമത്തിൽ എല്ലാരോടും പറയാൻ പോവാ. ഓക്കെ, ഞാൻ പോയിട്ട് വരാം. താങ്ക് യു വീരക്കുട്ടി. എന്തേ വീരക്കുട്ടി, നീ ഇത്രയും വലിയ സന്തോഷ വാർത്ത അറിയിച്ചിട്ട് നീ ഇങ്ങനെ വെറും കേട് പോയല്ലേ. ഈ ഗ്രാമത്തിലെ എല്ലാവർക്കും ലഡു വാങ്ങിച്ചു കൊടുക്ക. ശരി രൺവീരേട്ടാ, താങ്ക് യു. ഓ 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
ചെറിയമ്മേ, ഇത് എടുത്തോളൂ, മധുരം കഴിക്ക്. ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാ. ആരാ വരുന്ന നോക്കട. ജരാജോലിച്ച, ഇത് എടുത്തോളൂ, ഒരു സന്തോഷ വാർത്ത ഉണ്ട്. പഠനം പൂർത്തിയാക്കാൻ വേണ്ടി ഞാൻ നാളെ രാവിലെ ലണ്ടനിൽ പോവാ. നന്നായി വാ മോളെ, വളരെ നല്ലൊരു വാർത്തയാണല്ലോ. വലിയ പഠിത്തമൊക്കെ പഠിക്കണം, എന്റെ മോക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ. താങ്ക് യു വെല്ലിച്ച. പോട്ടെ, ഇനി ഒരുപാട് പേരെ കാണാനുണ്ട്. സശ്രീകാൽ മോളെ. അവള് പോകുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. അവൾ ഒരുപാട് സന്തോഷത്തോടെ മനസ്സിൽ നല്ല നല്ല ഓർമ്മകളോടെ വേണം ഇവിടുന്ന് പോവാൻ. ഞാൻ വീരക്കുട്ടിക്ക് വേണ്ടി എന്തെങ്കിലും ഒത്തിരി പ്രത്യേകതയുള്ള കാര്യം ചെയ്യാൻ പോവാ. പറഞ്ഞതൊക്കെ ശരിയാണ്, അതോ ചുമ്മാ ഒരു ലഡു വിതരണം നടത്തുകയാണ്? സത്യമായിട്ട് നീ നാളെ പോവാണ്? ഇതിലും വലിയ സന്തോഷം വേറെ എന്തോ ഉണ്ടടാ ബൽദേവേ. വാടാ ഞങ്ങളോട് വന്ന് ഡാൻസ് ചെയ്യേ. അവള് പോകുന്ന സന്തോഷത്തിൽ നമുക്ക് പ്രീതംപുരം മുഴുവൻ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാം. എന്നിട്ട് എല്ലാവർക്കും ലഡുവും വിതരണം ചെയ്യണം. എന്തു പറ്റിയെന്തോ ഒരു സന്തോഷമില്ലാത്ത. ഏയ് അങ്ങനെയൊന്നുമില്ലടാ, ഞാനിപ്പോ നല്ല സന്തോഷത്തിലാ. എന്താന്നറിയില്ല, എനിക്ക് ഈ ഒരു കിലോ സന്തോഷത്തിന് ഇപ്പം അരക്കിലോ സന്തോഷം മാത്രമേ തോന്നുള്ളൂടാ. അതൊന്നും നീ അത്ര വലിയ കാര്യം ആക്കണ്ട ബൽദേവേ. നീ നോക്കിക്കോ, നിന്റെ ഒരു കിലോ സന്തോഷം നാളെ 2 കിലോ സന്തോഷമായി മാറും. ഇതാ കുടിക്ക്. അപ്പോ നാളെ വീരെ പോവാണല്ലേ? നാളെ പോവുക. അവള് പോകുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണം. അവൾ ഒരുപാട് സന്തോഷത്തോടെ മനസ്സിൽ നല്ല നല്ല ഓർമ്മകളോടെ വേണം ഇവിടുന്ന് പോവാൻ. എന്റെ വീരക്കുട്ടിക്ക് വേണ്ടി എന്തെങ്കിലും ഒത്തിരി പ്രത്യേകത ഉള്ള ഒരു കാര്യം ചെയ്യണം. പക്ഷെ എന്റെ ബുദ്ധിയിലൊന്നും തെളിയുന്നില്ല. അതാ ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ച്. എന്തെങ്കിലും ഒന്ന് പറയടാ, എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക? എന്റെ കടയിലേക്ക് വിളിച്ചിട്ട് വാ, കുറേ മധുരപലഹാരങ്ങൾ കഴിപ്പിക്കടാ. അപ്പോ എല്ലാം മധുരിക്കുന്ന ഓർമ്മകളാവും. ഉത്സവം കാണാൻ കൂട്ടിക്കൊണ്ടു പോവാം. അവിടെ പാട്ടും നൃത്തമൊക്കെ ഉണ്ടാവും, അവൾക്കത് കണ്ട് സന്തോഷമാവും. ഇന്ന് എന്റെ പാവ നിന്റെ പാവേനെ കല്യാണം കഴിക്കാൻ പോവാ. നാളെ നിങ്ങളുടെ വീരച്ചേച്ചി വിദേശത്തേക്ക് പോവാ, വലിയ പഠിപ്പ് പഠിക്കാൻ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അവള് പോകുന്നതിന് മുമ്പ് അവളുടെ ജീവിതത്തിൽ ഏറ്റവും ഭംഗിയുള്ള സമ്മാനം നമുക്ക് അവൾക്ക് കൊടുക്കണം. ശ്രദ്ധിച്ചു വേണം, ഒന്നും തെറ്റിപ്പോരുതേ. ദൽബീറ എന്താ ചെയ്യണ്ടെന്ന് പിടികിട്ടി, നീ ഇപ്പൊ കണ്ടോ? അതെ മക്കളെ, ഇനി വന്നേ ഒരു കാര്യം പറയാം. കേട്ടല്ലോ, എല്ലാവർക്കും കാര്യം മനസ്സിലായല്ലോ. നാളെ നിങ്ങളുടെ വീരച്ചേച്ചി വിദേശത്തേക്ക് പോവാ, വലിയ പഠിപ്പ് പഠിക്കാൻ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, അവള് പോകുന്നതിന് മുമ്പ് അവളുടെ ജീവിതത്തിൽ ഏറ്റവും ഭംഗിയുള്ള സമ്മാനം നമുക്ക് അവൾക്ക് കൊടുക്കണം. ശ്രദ്ധിച്ചു വേണം, ഒന്നും തെറ്റിപ്പോരുതേ. ദൽബീറെ, എനിക്ക് ഉറപ്പുണ്ടടാ എൻ്റെ വീരക്കുട്ടിക്ക് ഈ സമ്മാനം ഇഷ്ടപ്പെടും. എനിക്ക്
എന്റെ വീരക്കുട്ടിയുടെ മുഖത്ത് ചെറുപ്പത്തിലുണ്ടായിരുന്ന പുഞ്ചിരി ഒന്ന് വീണ്ടും കാണണം. എന്റെ വീരക്കുട്ടിയെ ഞാൻ സന്തോഷവതിയായിട്ട് ഞാൻ യാത്രയാക്കും, അത് നല്ല ഓർമ്മകളോടെ. എന്നാ പിന്നെ മക്കളെ, ഞാൻ പോവാണേ, നമുക്കിനി സ്കൂളിൽ വെച്ചേക്കാം. എന്നാ പിന്നെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ. കുട്ടികളെ, ഞാനൊരു കാര്യം പറഞ്ഞാ അത് നിങ്ങൾ ചെയ്യോ? ചെയ്താ ഞാൻ ചോക്ലേറ്റ് മേടിച്ചുതരാം. എന്നെ സ്വന്തം മോളാണെന്ന് പറയാൻ പോലും നാണക്കേടാണെന്ന് അച്ഛൻ പറഞ്ഞത് ആ വീര കാരണമല്ലേ? ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ? എന്തിനീ ഭൂമിയിൽ ജനിച്ചു നോർത്ത് ആ വീര പൊട്ടി പൊട്ടിക്കറിയും. വാ വീരക്കുട്ടി, ഒരു കൂട്ടം കാണിച്ചു തരാം. മാലാഖമാരുടെ ലോകത്തേക്ക് പോകാം. അവിടെ ഒരു രാജകുമാരൻ ഉണ്ടായിരുന്നു. രാജകുമാരന്റെ കുഞ്ഞനിയത്തി. അവൾ ഇന്ന് സ്വപ്നച്ചിറകിലേറി പറക്കാൻ പോവാ, സ്വന്തം ലക്ഷ്യങ്ങൾ നേടാൻ. അങ്ങനെ ഒരു നാളും അവളുടെ രഹസ്യങ്ങൾ അവളുടെ കൺമുൻപിൽ തെളിഞ്ഞില്ല. അവൾ അറിയാതെ ആ കഥ മാലാഖമാരുടെ ലോകത്തെങ്ങും പ്രചരിച്ചു. അവൾ ആ അമ്മയുടെ മകളുമായിരുന്നില്ല, പുന്നാരയേട്ടന്റെ അനിയത്തിയുമല്ല.